ഉത്സവകാലം ആറാം വെള്ളിയാഴ്ച പൗരസ്ത്യ സുറിയാനി സഭ രക്തസാക്ഷിയായ മാർ ഷെമയോൻ ബർസാബയുടെ ദുക്രാന ആചരിക്കുന്നു. സെലൂഷ്യസ് സ്റ്റെസിഫോണിന്റെ ആദ്യത്തെ കാതോലിക്കോസ് ആയിരുന്ന മാർപാപ്പയുടെ ആർച്ചുഡീക്കനായിരുന്നു ഷെമയോൻ. മാർപാപ്പയ്ക്ക് ശേഷം AD 327 അദ്ദേഹം കാതോലിക്കോസായി സ്ഥാനമേറ്റു. പൗരസ്ത്യ സുറിയാനി ആരാധനാക്രമം പരിഷ്കരിക്കുന്നതിൽ മാർ ഷെമയോൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആരാധനാ സമൂഹത്തെ രണ്ടായി തിരിച്ച് പ്രാർത്ഥനകളും പാട്ടുകളും ചൊല്ലുന്ന രീതി നടപ്പിലാക്കിയത് അദ്ദേഹമാണ്. നമ്മുടെ കുർബാനയിലെ ഉത്ഥാന ഗീതം സർവാധിപരാം കർത്താവെ അദ്ദേഹം രചിച്ചതാണെന്ന് പറയപ്പെടുന്നു. പേർഷ്യൻ ചക്രവർത്തിമാർ സൊറോവാസ്ട്രിയൻ മതവിശ്വാസികളായിരുന്നുവെങ്കിലും അവർ സഭയ്ക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. എന്നാൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതത്തെ റോമാക്കാരുടെ ഔദ്യോഗിക മതമാക്കിയതോടെ സ്ഥിതിഗതികൾ മാറി. പേർഷ്യയിലെ സാപ്പൂർ ചക്രവർത്തിമാർ ക്രിസ്ത്യാനികളെ വിദേശികളായും ശത്രുരാജ്യത്തിന്റെ ചാരന്മാരായും കരുതാൻ തുടങ്ങി. സെലൂഷ്യ സ്റ്റെസിഫോണിന്റെ കാതോലിക്കോസ് ആയിരുന്ന മാർ ഷെമയോനെ റോമാക്കാരുടെ ചാരനാണെന്ന് മുദ്രകുത്തി രാജസന്നിധിയിലേക്ക് വിളിച്ചു. സാപ്പൂർ രണ്ടാമൻ രാജാവ് രണ്ട് കാര്യങ്ങളാണ് കാതോലിക്കോസിനോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, സഭാമക്കളിൽ നിന്ന് ഇരട്ടി മതനികുതി ഖജനാവിലേക്ക് പിരിച്ചു നൽകുക. രണ്ട്, ഏകദൈവ വിശ്വാസത്തിൽ നിന്നും വിശ്വാസികളെ പിന്തിരിപ്പിച്ച് സൂര്യദേവന്റെ ആരാധകരാക്കുക. എന്നാൽ അതിനു തയ്യാറാകാതിരുന്ന അദ്ദേഹത്തിന്റെ മറുപടി അവരെ കോപിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ചു തന്നെ അദ്ദേഹത്തിന്റെ 5 സഹോദരമെത്രാന്മാരെയും 100-ൽ വൈദികരെയും ശിരഛേദം ചെയ്യാൻ രാജാവ് കൽപ്പന നൽകി. ഇത് AD 341 പെസഹ വ്യാഴാഴ്ചയായിരുന്നു. ഷെമയോൻ കണ്ണുകളുയർത്തി ദൈവത്തോട് തന്റെ നാഥൻ മരിച്ച അതേ ദിവസം അതേ സമയം മരിക്കാൻ തന്നെ അനുവദിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അവന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടു. നീസാൻ മാസം 14-ാം തീയതി വെള്ളിയാഴ്ച 9-ാം മണിക്കൂറിൽ സ്വന്തം ജനത്തിനു വേണ്ടി അവൻ സ്വന്തം ജീവൻ നൽകി. അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിക്കപ്പെട്ട ആ നാഴികയിൽ കർത്താവിന്റെ മരണത്തിൽ സംഭവിച്ചതുപോലെ സൂര്യൻ മറയ്ക്കപ്പെടുകയും ഭൂമിയിൽ ഇരുള് വ്യാപിക്കുകയും ചെയ്തു. ദുഃഖ വെള്ളിയാഴ്ച നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവം അനുസ്മരിക്കുന്നതിനാൽ അത് കഴിഞ്ഞുള്ള വെള്ളിയാഴ്ചയാണ് ഈ പിതാവിന്റെയും സഹരക്തസാക്ഷികളുടെയും ഓർമ്മ ആചരിച്ചിരുന്നത്. കാലക്രമത്തിൽ ഇത് സകല വേദസാക്ഷികളുടെയും തിരുനാളാവുകയും കൈത്താക്കാലം 6-ാം വെള്ളിയാഴ്ച ഇവരുടെ ഓർമ്മ ആചരിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന 1-ാം ദൈവപ്രമാണം കാത്തു സംരക്ഷിക്കുവാനായി സന്തോഷപൂർവ്വം മരണമേറ്റുവാങ്ങിയ മാർ ഷെമയോൻ ബർസാബയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം.